ഹായ് എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും ഒന്നുകൂടെ പുന്നിയാർ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ വന്നേക്കും കേട്ടോ. നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് വന്നപ്പോൾ നമുക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ഫ്ലോ നമുക്കിവിടെ ഇല്ലായിരുന്നു. ഇന്ന് നല്ല അത്യാവശ്യം നല്ല വെള്ളം, മഴയൊക്കെ മാറിയിട്ട് ഏതാനും ദിവസങ്ങൾ, ഇത്ര മാസങ്ങളായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഒന്നും കൂടെ ആ ദൃശ്യം എടുക്കാൻ വേണ്ടി നമ്മൾ വന്നേക്കാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പം വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾ പോകുന്ന വഴിക്ക് വണ്ടിക്ക് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഒരു ഇന്ന ആൾക്കാർ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പം നമ്മളെ ഐഫോണിൻ്റെ അകത്ത് നമുക്ക് നല്ലൊരു ഷോട്ട് എടുക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും പുന്നിയാർ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ വന്നേക്കുവാണ്. ഞാനുണ്ട്, നമ്മുടെ എബിക്കുഞ്ഞുണ്ട്. അപ്പോൾ എബിക്കുഞ്ഞ് നമ്മൾ താർക്കുമല്ലേ? ഓക്കെ. നമ്മൾ ഈ വരുന്ന വഴി കുറേ നമ്മൾ വണ്ടിയും കൊണ്ട് ഇറങ്ങി. നമ്മൾ വണ്ടി ഇവിടെ ആട്ടോ വെച്ചേക്കുന്നത്. നമ്മൾ ഇതിൻ്റെ താഴത്തേക്ക് നമുക്ക് വണ്ടിയും കൊണ്ട് പോകൽ ഭയങ്കര ചടങ്ങാണ്, ഭയങ്കര ഓഫ് റോഡാണ്. അതുകൊണ്ട് ഇവിടെ ഇഷ്ടംപോലെ വണ്ടി വന്ന് കിടപ്പുണ്ട്. മേളിലും കുറേ വണ്ടി കിടപ്പുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് വന്നേക്കുന്ന ആൾക്കാരാട്ടോ മൊത്തം. നമുക്ക് താഴെ ചെല്ലുമ്പോൾ അറിയാം എന്തോരം ആൾക്കാരോട് വന്നിട്ടുണ്ടെന്നുള്ളത്. ചിലപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ആൾക്കാരൊന്ന് കുളിക്കുന്നുണ്ടായിരിക്കും. ഇടുക്കിയുടെ ആ വെള്ളച്ചാട്ടം തൃശ്ശൂരുള്ള വെള്ളച്ചാട്ടം, തൃശ്ശൂരുള്ള ഒരു ഭയങ്കര വെള്ളച്ചാട്ടമുള്ള മറന്നുപോയി. അതിരപ്പള്ളി, ഇടുക്കിയുടെ അതിരപ്പള്ളി എന്നാട്ടോ ഇവിടെ അറിയപ്പെടുന്നത്. ഇടുക്കിയുടെ അതിരപ്പള്ളി വെള്ളച്ചാട്ടമാണ് ഈ പുന്നയാർ വെള്ളച്ചാട്ടം. സെറ്റപ്പാ. അപ്പോൾ ആൾക്കാരിങ്ങനെ ഒരു ഇന്ന ആൾക്കാർ ഇങ്ങോട്ട് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഉളപ്പം സ്ഥലമാണ്. നമ്മൾ അങ്ങോട്ട് വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമ്മൾ വന്നപ്പം നമ്മുടെ ഈ ക്യാമറ അല്ലായിരുന്നു, ഈ മൊബൈലിലായിട്ടോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ഈ മൊബൈലില്ലായിരുന്നു, റെഡ്മിയുടെ ഒരു മൊബൈലായിരുന്നു. ഇപ്പം നമ്മളൊരു ഐഫോൺ എടുത്തിട്ടുണ്ട്. ഐഫോണിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മളാ വണ്ടി വെച്ച സ്ഥലത്തുനിന്ന് പിന്നീടുള്ള വഴി ഇങ്ങനത്തെ വഴിയാട്ടോ. പക്ഷേ ചില ആൾക്കാർ ഇതിലും വണ്ടി ഇറക്കിക്കൊണ്ട് പോകാറുണ്ട്. ഈ ഹിമാലയം പോലുള്ള വണ്ടികൾ ഇതിലൂടെ വീണ്ടും ഇറക്കിക്കൊണ്ട് പോകാറുണ്ട്. നമുക്ക് പറ്റത്തില്ല. അതുപോലെ ഭയങ്കര ഓഫ് റോഡാണ്. ഈ താഴത്തേക്ക് മറ്റേക്ക് കാല് വഴുതി പോയി കഴിഞ്ഞാൽ പൊടി പോലും കിട്ടത്തില്ല. കണ്ടോ, ഈ താഴത്തേക്കുള്ള സ്ഥലമാണ് ഈ കിടക്കുന്നത്. ഇങ്ങോട്ടൊക്കെ ഒന്ന് സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ തീർന്നു. ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ വ്യക്തികളുടെ സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ കശുമാവ്, പിന്നെ കുരുമുളക്, കൊക്കോ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിൽപ്പുണ്ട്. ചുമ്മാ ഇരുന്നപ്പോൾ എങ്ങോട്ടാ പോകേണ്ടതെന്ന് ഒരു പിടുത്തം കിട്ടിയില്ല. അപ്പോൾ എബിക്കുഞ്ഞിങ്ങനെ ആലോചിച്ച് എങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പൊന്നിയാർ പോയിക്കുന്നു. ഞാൻ പൊന്നിയാർ വന്നിട്ടുണ്ട്, എന്നാലും പുള്ളി കണ്ടിട്ടില്ല പുന്നിയാർ കണ്ടിട്ടില്ല അല്ലേ? പുള്ളി കണ്ടിട്ടില്ല പുന്നിയാർ. പിന്നെ നമ്മൾ അതിലേക്ക് വലിയ ഇത് കൂട്ടായില്ല. ഇന്ന് സമയം കിട്ടിയപ്പോ ഇന്ന് തിങ്കളാഴ്ചയല്ലേ. വേറൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തേ. പക്ഷെ അങ്ങോട്ട് പോകാൻ അത്യാവശ്യം നല്ല സമയം. അതെ, രാവിലെ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോകാനാട്ടോ നമ്മൾ പ്ലാൻ ചെയ്തത്. അങ്ങോട്ട് പോകണമെങ്കിൽ രാവിലെ പോകണം. അതല്ല സൂപ്പർ സ്ഥലമാട്ടോ, നമ്മുടെ വീഡിയോക്കകത്ത് വരുന്നുണ്ട്. നല്ല സൂപ്പർ സ്ഥലം, നല്ലൊരു ഗ്രാമത്തിന്റെ പശ്ചാത്തലമുള്ള ഒരു നല്ല സെറ്റപ്പ് സ്ഥലം. അവിടെ കറണ്ട് പോലും അങ്ങോട്ടേക്ക് എത്തിയിട്ടില്ലെന്നാണ് അറിവ്. അല്ല കറണ്ട് ഇല്ലായിരുന്നു. എമ്മണി വന്ന സമയത്ത് അങ്ങോട്ടേക്ക് അണ്ടർഗ്രൗണ്ട് വഴി കാട്ടിക്കോടെ തന്നെ വൈദ്യുതി എത്തിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിത് പുന്നിയാറിന്റെ ഫ്രണ്ടിൽ ചെന്നിട്ടുണ്ടോ? ഉണ്ടോ ചാടണം പുന്നിയാർ വെള്ളച്ചാട്ടം. നമുക്ക് അതിന്റെ കാഴ്ചകളിലേക്ക് പോവാം. കണ്ടു തന്നെ ഒത്തിരി ആൾക്കാർ അവിടെ വെള്ളത്തിൽ കുളിക്കുകയൊക്കെ ചെയ്യുന്ന കാണാം കേട്ടോ. നമുക്ക് ഇതെവിടെയൊക്കെ റീൽസ് എടുക്കുന്നതിന്റെ തിരക്കിലാണെന്ന് തോന്നുന്നു. നമ്മളതിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടോ. കണ്ടോ, പൊളിയല്ലേ? അവിടെ നീരാവി പോലെ വെള്ളം വന്നിട്ട് മൊബൈലിന്റെ ലെൻസിലൊക്കെ അടിക്കുക. ഇവിടെ ആരാണ്ട് കുളിക്കുന്നുണ്ട്, നമുക്ക് അവിടെ വരെ പോയി നോക്കാം. കണ്ടോ, നമ്മുടെ പെരിയാർ ഒഴുകണ കണ്ടോ. ഏകദേശം ഒരു കരിമണലിൻ്റെ ഒക്കെ ഭാഗമായിട്ടുള്ള വരുന്ന സ്ഥലമായിട്ടോ അത്. ഈ താഴെ കാണുന്നത് എനിക്കൊന്ന് കരിമണൽ സ്ഥലമാണെന്ന് തോന്നുന്നു. കരിമണൽ എന്ന് പറഞ്ഞ സ്ഥലമാണെന്ന് തോന്നുന്നു. ഈ താഴെ കാണുന്നത് പെരിയാർ പോകുന്നുണ്ടോ. ആ താഴത്തോട് റോഡ് പോകുന്നുണ്ട്. അത് നേരെ കോതമംഗലം എറണാകുളം റൂട്ടാണ്.
കണ്ടോ അതിൻ്റെ മേളിൽ നിന്നൊക്കെ നല്ല സ്റ്റൈലായിട്ട് ചെറിയ അരുവികളൊക്കെ വരുന്നുണ്ട്. അരുവികളല്ലാത്ത അവിടെ അടുത്ത് ചെല്ലുമ്പോൾ ഇതിനേക്കാളും വലിയ പുഴ വെള്ളച്ചാട്ടമായിരിക്കും. നമ്മളതിൻ്റെ അടിയിൽ പോയിട്ടോ ഇങ്ങനെ സ്പ്രേ പോലെ വെള്ളം അടിച്ചിട്ടുണ്ട്, മുടിയൊക്കെ നനഞ്ഞിരിക്കണുണ്ടോ. നമ്മുടെ മൊബൈൽ ഗിംബലെല്ലാം നനഞ്ഞു. വിട്ടടിച്ച ഒരുപാടങ്ങ് അടുത്തേക്ക് പോയില്ല, നമ്മൾ അതിനപ്പുറം കയറി പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ സംഭവം എല്ലാം നനഞ്ഞ് പണ്ടരങ്ങി പോയാൽ. അപ്പം ഇതുപോലത്തെ തണുപ്പിൽ അവിടെ ആൾക്കാർ ഒന്ന് ആ വെള്ളത്തിൽ കിടന്ന് ചുമ്മാ കിടന്ന് ചാടുക കേട്ടോ. അവർക്ക് തണുക്കില്ല ഞാൻ ആലോചിക്കണം. ഇപ്പം തന്നെ നല്ല തണുപ്പുണ്ട്, എന്നിട്ടും അവിടെ ആ വെള്ളത്തിനകത്ത് കിടന്ന് ചുമ്മാ ചാടുക ആൾക്കാർ. മാരൊക്കെ സമ്മതിച്ചു കൊടുക്കണം. അപ്പോൾ ഇനി വേറെ ഒന്നും പറയാനില്ല, നമ്മൾ കയറി പോവാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ടാറ്റാ.